ഗുഡ് മോർണിംഗ്. അൻവർ ഹുസൈന്റെ വീടല്ലേ? ആ അതെ. ഒരു പാഴ്സലുണ്ട്. എന്ത് പാഴ്സല്? കൊള്ളാമോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോരെ? കളർ തന്നെ വേണം. 10-20 അടി നീളം വേണം. 10-20 അടി നീളോ? ഇഞ്ചായിരിക്കും. പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ. അത് പറയേണ്ടത് നിങ്ങളല്ല. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്ന ആളുകൾ ഞങ്ങളാണ്, നിങ്ങളല്ല. ബാറ്ററി ലോ, അതുകൊണ്ട് നിന്നതാണ്. സോറി, വന്ന വഴി മറന്നുപോയി. ഡോണ്ട് റിപ്പീറ്റ് ഇറ്റ്. നടക്കുന്നത് ദാ ഇങ്ങനെയാണ്. ഞാൻ ഇന്ന് യോഗവിദ്യയുടെ പ്രാഥമിക പാഠങ്ങളാണ് നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. Look, you just amazing, but your performance is good. എന്തോരം നക്ഷത്രങ്ങളായി എനിക്ക് ചുറ്റും. എന്നാ ഞാൻ പൊക്കോട്ടെ? വേണ്ട, ഞാൻ പോവാം. വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. വണക്കം മാപ്പിളെ. അയ്യോ.